നമസ്കാരം. ഓട്ടോമാസ്റ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത് നോ ആൻഡ് ഹൗ ഈസ്, അറിയാം എങ്ങനെയെന്ന് ഈ വിഭാഗത്തിൽപ്പെട്ട റിപ്പയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് നമ്മളൊരു സ്റ്റാർട്ടറിൻ്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. Hyundai I10 Grand Magna യുടെ സ്റ്റാർട്ടർ മോട്ടറാണ് നമ്മളിവിടെ ഇളക്കിയിരിക്കുന്നത്. ആക്ച്വലി ഇതിന് കംപ്ലയിൻ്റ് ഒന്നുമില്ല. ഒരു സൗണ്ട് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു സ്മൂത്ത് അല്ലാത്ത സൗണ്ട് വ്യത്യാസം, ലൂബ്രിക്കേഷൻ ഇല്ലാത്ത മാതിരി. അപ്പോൾ കസ്റ്റമർ പറഞ്ഞു അത് ഇപ്പോൾ ഇളക്കി ഒന്ന് ക്ലീൻ ചെയ്ത് ലൂബ്രിക്കേറ്റ് ചെയ്യാൻ പറഞ്ഞു. നമ്മളും അങ്ങനെ സജസ്റ്റ് ചെയ്ത് അതിൻ്റെ പേരിൽ നമ്മൾ ഇളക്കിയത് ലൂബ്രിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഇളക്കിയതാണ്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, സ്റ്റാർട്ടാകുന്നതിനൊന്നും കംപ്ലയിൻ്റ് ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഇത് ഇളക്കി ഇതിപ്പോൾ ഇടിയായിട്ട് ഇടാൻ കാരണം സ്റ്റാർട്ടർ മോട്ടർ തന്നെ പല വിധത്തിലുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇളക്കി നമ്മൾ പോസ്റ്റ് ചെയ്തത് പിന്നെ ഫോർഡ് ഫിഗോയുടെ സ്റ്റാർട്ടർ മോട്ടറായിരുന്നു. ഇത് ഗ്രാൻഡ് I10 സ്റ്റാർട്ടർ മോട്ടർ. അപ്പം ഓരോ സ്റ്റാർട്ടറിനും അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങളുള്ളതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. ഇത് വളരെ സിമ്പിളാണ് ഇളക്കിയെടുത്ത് സ്പ്ലിറ്റ് ചെയ്യാനായിട്ട്. വൺസ് ഇളക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഇത് വണ്ടിയുടെ ഏറ്റവും മുൻഭാഗത്തുനിന്ന് ഉള്ള സൈഡിലാണ് ഇത് പിടിപ്പിച്ചിരിക്കുന്നത്. സാധാരണ വണ്ടിയുടെ എല്ലാം ഇൻസൈഡിൽ വലത്ത് ഭാഗത്താണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് മുൻഭാഗത്താണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഇളക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. മുകളിലത്തെ 2 ത്രൂ ബോൾട്ട്, പിന്നെ 2 ചെറിയ സ്ക്രൂവ്, പിന്നെ സോളിനോടിൻ്റെ 2 ചെറിയ സ്ക്രൂവ്. ഇത്ര ഇളകി കഴിയുമ്പോഴേ നമുക്ക് സ്റ്റാർട്ടർ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് പിന്നെ നമ്മൾ മറ്റേ സ്റ്റാർട്ടറിൽ പറഞ്ഞ പോലെ ആർമിച്ചർ, ഫ്രണ്ടിൽ 2 ബുഷുകൾ, പിന്നെ ഫീൽഡ്, പിന്നെ ബ്രഷ് 4 ബ്രഷ്, സോളിനോട് സ്വിച്ച്, ഇത്രയേ ഉള്ളൂ സാധനം. മറ്റേതിനകത്ത് ആ ക്ലച്ച് സംവിധാനത്തിന് കുറേ വീൽസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇതിനകത്ത് അതൊന്നുമില്ല. അപ്പം സാധാരണ ഉള്ള മാതിരിയായിട്ട് തന്നെ. ഇപ്പോൾ ഇതിൻ്റെ ബെൻഡെക്സും അതേ രീതി തന്നെയാണ്. ബെൻഡെക്സിന് വൺ സൈഡ് ഫ്രീ ആയിട്ട് കറങ്ങും, വൺ സൈഡ് പിന്നെ ലോക്കായിരിക്കും. ഇത്രയേ ഉള്ളൂ. ഇത് ക്ലീൻ ചെയ്ത് പിടിപ്പിക്കുന്ന കൂട്ടത്തിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മറ്റേതിനകത്ത് പറഞ്ഞിരിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മളിതിൻ്റെ ബെൻഡെക്സ് മാറ്റുന്നത്. മേളത്തെ ആ വാഷർ മാതിരി ഇരിക്കുന്ന ഭാഗത്ത് ഇൻസൈഡിലൊരു ലോക്കുണ്ട്. ആ ലോക്ക് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബെൻഡെക്സ് ഊരിയെടുക്കാം, ബെൻഡെക്സ് മാറാം. അതുപോലെ സോളിനോട് സ്വിച്ചിൻ്റെ 2 ബോൾട്ട് ഇളക്കി കഴിഞ്ഞാൽ സോളിനോട് സ്വിച്ച് കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ സോളിനോട് സ്വിച്ച് മാറാം. അതുപോലെ ബ്രഷ് തീർന്നിരിക്കുകയാണെങ്കിൽ ബ്രഷും അതേമാതിരി വാങ്ങിക്കാൻ കിട്ടും സെറ്റായിട്ട്, അതും മാറ്റിയിട്ടാൽ മതി. അതൊക്കെ വളരെ സിമ്പിളാണ്. ചിലപ്പോൾ സോൾഡർ ചെയ്യേണ്ട ആവശ്യം പോലും വരത്തില്ല. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റിപ്പയറിങ്. ഇതിപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് അസംബിൾ ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ ഇപ്പം ഈ സോളിനോട് സ്വിച്ചിൻ്റെ പ്രവർത്തനമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. നമ്മൾ പിന്നെ സ്റ്റാർട്ടർ മോട്ടറിൻ്റെ സ്വിച്ചിൽ നിന്നുള്ള കണക്ഷൻ ആ സോളിനോട് സ്വിച്ചിൻ്റെ ഇൻപുട്ടിൽ വരും. അതുപോലെ പിന്നെ സ്റ്റാർട്ടറിൻ്റെ നമ്മൾ ചെക്ക് ചെയ്യുന്ന ഈ രീതി കൂടെയാണ്. അപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ മാഗ്നറ്റായിട്ട് ഉള്ളിലേക്ക് പിടിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ മറ്റൊരു പ്രവർത്തനം കൂടെ ഉള്ളിൽ നടക്കുന്നുണ്ട്, സ്വിച്ചിങ് സംവിധാനം. അതറിയാമല്ലോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വിശദീകരിച്ചാണ്. എന്നാൽ ഇത് കുറച്ചുകൂടെ ഈസിയായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ ഇത് അതിൻ്റെ സോളിനോട് സ്വിച്ചിൻ്റെ പ്ലഞ്ചർ അതിൽ ഇൻടാക്റ്റാണ്. നമുക്ക് ഊരിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ അകത്തുനിന്ന് തന്നെ അത് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ആ പ്ലഞ്ചറിൽ വരുന്ന ലിവർ, പ്ലാസ്റ്റിക്കിൻ്റെ ലിവർ, അതും നമ്മൾ പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കാനുണ്ട്. തിരിച്ചും മറിച്ചും പിടിപ്പിക്കാൻ പറ്റത്തില്ല, ഒരു സൈഡിൽ രീതിയിൽ പിടിപ്പിക്കാൻ പറ്റത്തില്ല. അത് ഇളക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിച്ച് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ആ രീതിയിൽ കൂടെ നമുക്ക് തിരിച്ച് പിടിപ്പിച്ചാൽ മതി. കാരണം വൺ സൈഡ് പിടിപ്പിച്ച് അതിൻ്റെ ശരിയായ രീതിയിൽ പിടിച്ചെങ്കിൽ മാത്രമേ ആ മേപ്പോട്ടും ഇങ്ങോട്ടുള്ള പ്ലേ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. തിരിച്ച് പിടിച്ച് കഴിഞ്ഞാൽ പ്ലേ കിട്ടത്തില്ല. അത് ശ്രദ്ധിക്കണം. ബാക്കി നമ്മൾ നല്ലപോലെ ലൂബ്രിക്കേറ്റ് ചെയ്ത് പിടിപ്പിച്ചാൽ മതി. എല്ലാ ഭാഗം മൂവിങ് പാർട്സ് എല്ലാം നല്ലപോലെ ഗ്രീസ് ഇട്ട് ലൂബ്രിക്കേറ്റ് ചെയ്യണമെന്ന് മാത്രം. കറങ്ങുന്ന ആർമിച്ചറിൻ്റെ ഫ്രണ്ടും ബാക്കും, പിന്നെ സോളിനോട് സ്വിച്ചിൻ്റെ ഇവിടെ കറണ്ട് വന്ന് നിൽക്കുകയാണ്. ബാറ്ററിയുടെ കറണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഈ കറണ്ട് ഇത് അകത്തോട്ട് തള്ളുമ്പോഴത്തെ ഇതിനകത്തെ സ്വിച്ചിങ് സംവിധാനം ഇങ്ങനെ പരസ്പരം കോൺടാക്റ്റ് ആക്കി കൊടുക്കും. അത് നമുക്ക് ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറങ്ങി ഇപ്പോൾ ഇവിടെ കണക്ഷനൊന്നുമില്ല. അതേസമയം ഇത് നമ്മൾ തറ വെച്ച് അമുക്കി പിടിച്ചുകൊണ്ട് ചെക്ക് ചെയ്താൽ ഇപ്പുറത്തോട്ട് കറണ്ട് വരും. ഉണ്ടോ? പൊക്കിയാൽ ഇല്ല, ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ ഇല്ല, അമുക്കിയാൽ ഉണ്ട്. അപ്പം ഇത് മാഗ്നറ്റ് ആകുന്ന കൂട്ടത്തിൽ ഇത് അകത്തോട്ട് പോവുകയും ഇവിടെ ഈ സ്വിച്ചിങ് സംവിധാനം ഇങ്ങോട്ട് ഇപ്പുറത്തോട്ട് കറണ്ട് പാസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് സ്റ്റാർട്ടറിനകത്തേക്ക് കറണ്ട് പോകുന്നത്. അപ്പോഴാണ് ഇത് കറങ്ങുന്നത്. ആ കറങ്ങുന്ന അതേ സെയിം ടൈമിൽ ഇത് അകത്തോട്ട് പോകുമ്പം ഈ ലിവർ ഈ ബെൻഡെക്സിനെ മുമ്പോട്ട് തള്ളിക്കൊടുക്കുമ്പോഴത്തേക്ക്, അതായത് ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ടർ കറങ്ങാൻ തുടങ്ങുന്നതിന് മുമ്പ് ഇവനകത്തങ്ങ് കയറി, അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ കോൺടാക്റ്റ് ആകുന്നത്. അപ്പോഴത്തേക്ക് പിന്നെ സ്റ്റാർട്ടർ കറങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ ഫ്ലൈ വീൽ ഇറങ്ങിയിട്ടാണ് വണ്ടി സ്റ്റാർട്ടാകുന്നത്. ഇതാണ് ഒരു സ്റ്റാർട്ടറിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഏതൊരു സാധനം റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രവർത്തനം മനസ്സിലാക്കാതെ റിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നേരത്തെ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞ മാതിരി ഈ ബെൻഡെക്സിൻ്റെ ഒരു ക്ലച്ച് സംവിധാനം ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ. വൺ സൈഡ് ഫ്രീ ആയിട്ട് കറങ്ങും, വൺ സൈഡ് ലോക്കാണ്.
അതായത് ഇങ്ങനെ തട്ടിയാൽ കറങ്ങാൻ പാടില്ല. ഇത് കറങ്ങുന്നൊന്നുമില്ല. നമ്മൾ ഇളക്കിയത് ജസ്റ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടി, കാരണം സൗണ്ട് ഒരു വല്ലാത്ത രീതിയിൽ കേട്ടുകൊണ്ട് മാത്രമേ ഇത് ഇളക്കുന്നുള്ളതേ ഉള്ളൂ. ഇതിനകത്ത് ഗ്രീസൊക്കെ നല്ലപോലെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഇനി അടുത്ത കാലത്തൊന്നും അഴിക്കാൻ പോകുന്നില്ല. അഴിക്കുന്ന കാലം വരെ ഇതിനകത്ത് ലൂബ്രിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഗ്രീസ് ഇട്ട് കൊടുക്കണം അവർക്ക്. എന്നിട്ട് ഇതിങ്ങനെ തള്ളി അകത്തോട്ട് കയറ്റിയിട്ട് ആ ഗ്രീസിനെ അങ്ങ് അകത്തോട്ട് ഉള്ളിലോട്ട് കയറ്റി കൊടുക്കണം. അപ്പോൾ ഏകദേശം അടിയിൽ ആയി. ഇനി കുറച്ചുകൂടെ കയറ്റി കൊടുക്കണം. ഇനി ഇത് ഒരു 3-4 വർഷത്തേക്ക് ഇളക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അതുവരെയുള്ള ലൂബ്രിക്കേഷൻ ഇതിനകത്ത് ഉണ്ടാകണം. അതിങ്ങനെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അകത്തോട്ട് വരും. ഇത് നല്ലപോലെ തള്ളിക്കഴിഞ്ഞാൽ എക്സസ് ഗ്രീസ് സൈഡിൽ കൂടെ വെളിയിൽ പോകും. ഇതായിട്ടുണ്ട്. നമ്മളിങ്ങനെ വെച്ചിട്ട് ഇതെടുക്കുന്നു. ഇനി ഇത് ഈ ഒരു സാധനം, ഈ ലിവർ മസ്റ്റായിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് വരേണ്ടതാണ്, ഈ ഭാഗത്ത് വരേണ്ടതാണ്. അതുപോലെ ഈ ലിവറെ നോക്കിക്കഴിഞ്ഞാൽ, ഈ പ്ലഞ്ചറിൻ്റെ ലിവറെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ ഒരു ഷേപ്പ് വ്യത്യാസമുണ്ട്. ഈ ഭാഗം ഒരു വെട്ട് കൂടുതൽ ഇതിങ്ങനെ ആയിരിക്കും അല്ലേ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്തോട്ട് കയറിക്കഴിഞ്ഞാൽ ഒരു ലോക്ക് മാതിരി കണ്ടില്ല, ഒരു വെട്ട് മാതിരി, ആ വെട്ടിനകത്ത് കിടക്കണം. ഇങ്ങനെയല്ല, ഇങ്ങനെ ഇടാനും പറ്റത്തില്ല. കണ്ട മേൽവശം മുട്ടും, പക്ഷെ ഇങ്ങനെ ഇടാൻ പറ്റുമോ? മനസ്സിലാവുന്നില്ല. അത് ഓരോന്നിൻ്റെ ഓരോ രീതിയിലാണ്. അപ്പോൾ അത് നമുക്ക് നോക്കി അറിയില്ല. ഇങ്ങനെ ഇട്ടെങ്കിലേ ഇതിൻ്റെ ഈ പ്രവർത്തനം ശരിക്കും നടക്കുകയുള്ളൂ. പക്ഷേ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മേളി മുട്ടും. കണ്ടോ, ഈ ഭാഗം മേളി മുട്ടും. അപ്പോൾ അതുകൊണ്ട് ഓരോ സ്റ്റാർട്ട് ഇളക്കുമ്പോഴും അത് ശ്രദ്ധിച്ചോണം, ഇതെങ്ങനെ ഇത് കിടക്കുന്നതെന്നുള്ളത്. ഫണ്ടമെൻ്റൽ തിയറി എല്ലാം ഒരുപോലാണെങ്കിൽ ഓരോ കമ്പനിക്കാരും ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ രീതിയിലാണ്. അപ്പോൾ അത് നമ്മൾ ഓരോ പ്രാവശ്യം ഇളക്കുമ്പോൾ ശ്രദ്ധിച്ചിളക്കിയില്ലെങ്കിൽ അത് മാറിപ്പോകും. ഇതിപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കഴിഞ്ഞാൽ അത് ശരിക്കും വർക്ക് ചെയ്യത്തില്ല. കാരണം ഇതിന് മേലോട്ടുണ്ട് കേട്ടോ, ഇവിടെ ഗ്യാപ്പില്ല, വർക്ക് ചെയ്യാൻ ഗ്യാപ്പില്ല. ഇടാം, ഇങ്ങനെ ഇട്ടുകൊണ്ട് വേണം കൊടുക്കാം, പക്ഷേ വർക്ക് ചെയ്യത്തില്ല സാധനം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കയറ്റിയിടും. കണ്ടോ, ഇത് ഇങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അത് ഫുള്ളായിട്ടുള്ള ആ ഒരു പ്ലേ കിട്ടത്തുള്ളൂ. അപ്പം ഇങ്ങനെ കയറ്റുന്ന കൂട്ടത്തിൽ തന്നെ ഒരു ശകലം ഗ്രീസ് ഈ ഭാഗത്ത് ഇട്ടുകൊണ്ട്, കാരണം ഇതിനകത്ത് കിടന്ന് പ്ലേ ആയിട്ട് വർക്ക് ചെയ്യേണ്ട സാധനമാണ് ഇവിടെ കിടന്ന്. അപ്പോൾ ഒരു ശകലം ഗ്രീസ് ഇട്ടാൽ നല്ലതാണ്. ഇങ്ങനെ ഗ്രീസ് ഇട്ടിട്ട് ഇങ്ങനെ വെച്ച് കറക്റ്റായിട്ട് അവിടെ കൊണ്ടുവന്ന് ആ ഹോളിനകത്ത് ഇതിനകത്ത് കയറ്റി. ഉണ്ടോ, ഇതിങ്ങനെ വന്നിട്ട് ഇനി ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബാറ്ററി വയർ വരുന്ന ഭാഗം, ബാറ്ററിയുടെ വയർ വരുന്ന ഭാഗം ഔട്ടറായിരിക്കും, ഇത് ഇന്നറുമായിരിക്കും. അങ്ങനെയാണത് കയറ്റേണ്ടത്. ഈ ഒരു സാധനം ഇത് കണ്ടില്ല, ഈ ഒരു സാധനം നമ്മൾ പിടിപ്പിക്കണം. ഇടയ്ക്ക് വരണം ഇങ്ങനെ എന്നാ ഈ ഒരു സാധനം ഇത് പുറത്തെ സൈഡാണ് ഇതല്ലേ. അപ്പോൾ അത്രയും പിടിപ്പിൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ഈ സാധനം കയറ്റാണ്, അതായത് ഫീൽഡ്, അതും കയറ്റി. ഇനിയുള്ളത് ബ്രഷ് ഹോൾഡറെ കയറ്റുന്ന പരിപാടിയാണ്. അതാണ് ഒരു ശകലം ബുദ്ധിമുട്ടുള്ള പരിപാടി. ഇതൊരു ശകലം പ്രയാസമാണ് പിടിപ്പിക്കാൻ. അത് 4 ബ്രഷും അതിൻ്റെ സ്പ്രിങ്ങൊക്കെ ഇട്ട് കറക്റ്റായിട്ട് കയറ്റി വെച്ച്
നമ്മൾ ശരിക്കും പറഞ്ഞാൽ സാധാരണഗതിയിൽ 2 പേര് പിടിച്ചോ അല്ലെങ്കിൽ പിന്നെ ഇത് ലോക്ക് ചെയ്ത് വെച്ചിട്ടൊക്കെ അതിനകത്ത് ഇറക്കുകയാണ് പതിവ്. പക്ഷേ ഈ ഒരു എണ്ണത്തിനകത്ത് ശരിക്കും പറഞ്ഞാൽ പിടിപ്പിക്കാൻ ശകലം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ സാധാരണ പുതിയ ബ്രഷ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ബുഷ് കിട്ടും. ഈ ബ്രഷ് ഇങ്ങനെ പ്രസ് ചെയ്ത് അകത്തോട്ട് വെച്ച് ലോക്കാക്കി വെച്ചിട്ടൊരു ബുഷ് കിട്ടും. അത് നമ്മളെടുത്ത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഇതേമാതിരിയുള്ള കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ അത് കാണിക്കുന്നുണ്ട് അതെങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്നുള്ളത്. അതായത് സ്പ്രിങ് എല്ലാം എടുത്ത് കയറ്റി ബ്രഷെല്ലാം അത് അതിൻ്റെ ഹോൾഡറിനകത്തോട്ട് കയറ്റി വെച്ചിട്ട് ഒരാളുടെ കൂടെ ഹെൽപ്പോട് കൂടി പ്രസ് ചെയ്ത് പിടിപ്പിച്ചുകൊണ്ട് ആ ബുഷ് സെൻറ്ററിലോട്ട് കയറ്റി വെക്കണം. അതിന് മുമ്പ് അതിൻ്റെ സൈഡ് കാര്യങ്ങൾ എങ്ങനെയാണ് പിടിപ്പിക്കേണ്ടത് എല്ലാം നോക്കി ഒക്കെ വെച്ചിട്ട് വേണം അത് എടുക്കാനായിട്ട്. അങ്ങനെ എടുത്തതിന് ശേഷം ഇതിങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചിട്ട് ആ സെൻറ്ററിൽ ഒരു ബുഷുണ്ട്, ആ ബുഷ് കയറ്റി വെച്ചുകൊണ്ട് പ്രസ് ചെയ്ത് ആദ്യം ബ്രഷ് ഹോൾഡർ ആർമച്ചറിനകത്തോട്ട് കയറ്റിയിട്ട് ആ ബുഷിങ് എടുത്താൽ മതി. അതിനുശേഷം ലെവൽ ചെയ്ത് വെച്ചുകൊണ്ട് മുകളിലത്തെ ബുഷിൻ്റെ ടോപ്പ് കവർ ഗ്രീസിട്ട് കയറ്റി വെച്ച് 2 ബോൾട്ടും പിന്നെ ബ്രഷ് ഹോൾഡ് മുറുക്കുന്ന 2 ചെറിയ സ്ക്രൂ ഉണ്ട്, അതും കൂടി ഇട്ട് മുറുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. പിന്നെ സോളിനോട് സ്വിച്ചിലേക്കുള്ള ആ മെയിൻ വയറും ഇവിടെ കഴിഞ്ഞു. പിന്നെ എല്ലാ ബോൾട്ടുകളും ഒന്നുകൂടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വായിച്ച വെച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ഇത്രയേ ഉള്ളൂ പരിപാടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിപ്പോൾ മറ്റൊരാളുടെ കൂടെ സഹായത്തോടു കൂടി 2 ബ്രഷ് അവരെ കൊണ്ട് പിടിപ്പിച്ച് 2 ബ്രഷ് വേറൊരാളും പിടിച്ച് ആ ബുഷ് സെൻറ്ററിലൊരു ബുഷ് വെച്ചിട്ട് ആ ബുഷിനകത്തോട്ട് കയറ്റണം. ബുഷ് ഇപ്പം അത് വെച്ച് കഴിയുമ്പോൾ കാണാൻ പറ്റും. നമ്മൾ പുതിയ ബ്രഷ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ഒരു സാധനമാണ് ഒരു ഫൈബറിൻ്റെ ഒരു റൗണ്ടിലുള്ള ഒരു ബുഷ്. അത് അതിനകത്തോട്ട് കയറ്റി വെച്ച് പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് ശരിക്കും അമങ്ങി അതിനകത്ത് തന്നെ ഇരുന്നോളും. പുതിയ ബ്രഷ് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന സാധനമാണ്. അപ്പോൾ കളയാതെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ തന്നെയുണ്ട്. ആ വെള്ളയും ആ കറുപ്പും 2 നമ്മളിതിന് മുമ്പ് വാങ്ങിച്ചപ്പോൾ എടുത്ത് വെച്ചിരുന്ന സാധനമാണ്. അപ്പോൾ ഇതെടുത്ത് വെച്ച് ഇത് കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബ്രഷ് അകത്തോട്ട് പ്രസ്സായിട്ടിരിക്കും. ഇനി മേളിലോട്ട് വെച്ചിട്ട് ആർമച്ചറിൻ്റെ മേളിൽ തലതിരിച്ച് വെച്ചിട്ട് കറക്റ്റായിട്ട് അവിടെ പ്രസ് ചെയ്തിട്ട് ആർമച്ചറിനകത്തോട്ട് പതുക്കെ അങ്ങ് ഇറക്കിയാൽ മതി. അപ്പോൾ ബുഷ് മുകളിലത്തെ നമ്മൾ ഇറക്കിയ ബുഷ് വെളിയിലോട്ട് തള്ളി അങ്ങ് വന്നോളൂ. അങ്ങനെ വെളിയിലോട്ട് തള്ളി വന്നോളൂ. അപ്പോൾ അത് കറക്റ്റായിട്ട് കയറി കഴിഞ്ഞാൽ ബുഷ് വെളിയിലോട്ട് കംപ്ലീറ്റ് എടുത്തു കഴിഞ്ഞിട്ട് ആ ബുഷിങ് മാറ്റിയാൽ മതി. എന്നിട്ട് പിന്നെ മുകളിലത്തെ കവർ ഗ്രീസിട്ട് പിടിപ്പിച്ച് നട്ട് ബോൾട്ടിട്ട് മുറിക്കാൻ മാത്രം മതി. ഇനി ഇതിന് ഗ്രീസ് ഇടുക. കാറ്റോടെ
സ്റ്റാർട്ടറിങ്ങിൻ്റെ അസംബിളിങ് കഴിഞ്ഞു. ഒരു മിനിറ്റ്. മെയിൻ വയറ് ബാറ്ററിയുടെ കറണ്ട് ഇവിടെ വന്നിരിക്കും. സ്റ്റാർട്ടറിൻ്റെ കറണ്ട് സെൽഫ് അടിക്കുമ്പോൾ ഇവിടെ വരുമ്പോൾ സോളിനോട് വിട്ടിട്ട് പിടിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്.